ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അമൃത. ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കോഡിംഗ് ഡീകോഡിംഗ് എന്ന ടോപ്പിക്കിൽ നിന്നും കേരള പി എസ് സി എൽ ഡി സി എൽ ജി എസ് എക്സാമുകളിൽ വന്നിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ് എന്ന ടോപ്പിക്കിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ഫസ്റ്റ് പാർട്ട് മുൻപ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അതുകൂടി കാണുക. അതുപോലെ തന്നെ കോഡിങ്ങിൻ്റെയും ഡീകോഡിങ്ങിൻ്റെയും ഒരു എൽ ഡി സി എൽ ജി എസ് മെയിൻസ് സ്പെഷ്യൽ ക്ലാസ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അതും കൂടി കാണുക. ഇതിൻ്റെയൊക്കെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ എൽ ഡി സി എൽ ജി എസ് മെയിൻസ് എക്സാം ക്ലാസ്സസ് എന്ന പേരിൽ ഒരു പ്ലേലിസ്റ്റ് ചേർത്തിട്ടുണ്ട്. അതിൽ അതിൻ്റെ സിലബസ് പ്രകാരമുള്ള മാത്സ് റീസണിങ് അതുപോലെ തന്നെ ഒരു ജി കെ ക്ലാസ് ചെയ്തിട്ടുണ്ട്. അതും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എൽ ഡി സി എൽ ജി എസ് മെയിൻസ് എക്സാമിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ ചെയ്തിരിക്കുന്നത് പ്ലസ് ടു ലെവൽ പ്രിലിമിനറി എക്സാമിൻ്റെയും എൽ ഡി സിയുടെ എൽ ഡി സിയുടെയും എൽ ജി എസിൻ്റെയും പഴയ സിലബസ് അനുസരിച്ചിട്ടുള്ള ടോപ്പിക് വെച്ചിട്ടാണ്. അപ്പോൾ ടെൻത്ത് ലെവൽ പ്രിലിമിനറിക്ക് വേണ്ടിയിട്ട് അതേ ടോപ്പിക്കിൽ നിന്ന് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ ഇപ്പം ചെയ്യുന്നില്ല. അത് മുൻപ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ തന്നെയാണ് ഇതിൻ്റെ പ്ലേലിസ്റ്റിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് ഒഴിച്ച് ബാക്കിയുള്ള ടോപ്പിക്കുകളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മാത്സിൻ്റെ റീസണിങ്ങിൻ്റെ സെപ്പറേറ്റ് എൽ ഡി സി എൽ ജി എസ് മെയിൻസ് മാത്സ് ക്ലാസ്സസ് എന്നും എൽ ഡി സി എൽ ജി എസ് മെയിൻസ് റീസണിങ് ക്ലാസ്സസ് എന്നും പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവർ അതുകൂടി കാണുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഒരു പ്രത്യേക കോഡ് ഭാഷയിൽ മെയിൽ എന്നത് 7512 എന്നും ഹേം എന്നത് 216 എന്നും കോഡ് ചെയ്തിരിക്കുന്നു. ഇതേ രീതിയിൽ ഹോൾ എന്നത് എങ്ങനെ കോഡ് ചെയ്യാം? ഈ ചോദ്യത്തിൽ മെയിൽ എന്നത് MALE മെയിൽ എന്നത് കോഡ് ചെയ്തിരിക്കുന്നത് 7512 എന്നാണ്. HAM ഹേം എന്ന് കോഡ് ചെയ്തിരിക്കുന്നത് 216 എന്നാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഇതേ ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ ഓരോന്നിനും കറസ്പോണ്ടിംഗ് ആയിട്ടുള്ള വാല്യൂ നോക്കിയിട്ട് ഏതാണോ കണ്ടുപിടിക്കേണ്ടത് അത് ആ ലെറ്റേഴ്സിന് കറസ്പോണ്ടിംഗ് ആയിട്ടുള്ള വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എച്ച് ഇതിലുണ്ട്, എ ആണെങ്കിൽ രണ്ടിലും കോമൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എക്ക് കറസ്പോണ്ടിംഗ് ആയിട്ട് 1 ഇവിടെ 5 ആണ്. അപ്പോൾ ഒരേ കോഡ് ഭാഷയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ രണ്ടിൻ്റെയും വാല്യൂ തുല്യമായിട്ടായിരിക്കും വരേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ സാധാരണ ചെയ്യുന്ന പ്രോബ്ലം പോലെയല്ല. അതായത് അതിൻ്റെ നേരെ നേരെ കൊടുത്തിരിക്കുന്നത് അതിൻ്റെ യഥാർത്ഥ കോഡല്ല, യഥാർത്ഥ കോഡ് വേറെ രീതിയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഇതിനുള്ള വാല്യൂ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ രണ്ടിലും കോമൺ ആയിട്ടുള്ള ലെറ്റേഴ്സ് എമ്മും എയും ആണ്. അതുപോലെ നമ്പേഴ്സ് 1, 2 ആണ്. അപ്പോൾ എമ്മിൻ്റെയും എയുടെയും യഥാർത്ഥ വാല്യൂ വരുന്ന രീതിയിൽ ഇതിനെ എങ്ങനെയാണ് ഇതിൻ്റെ കോമ്പിനേഷൻ വന്നിരിക്കുന്നത് എന്നുള്ളത് അറിയണം. അപ്പോൾ അതിനെ MALE 7512. അപ്പോൾ എമ്മിൻ്റെ വാല്യൂ 2 എയുടെ വാല്യൂ 1 ഈ ഒരു രീതിയിലാണ് വന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ എന്താണ് ആദ്യം ഇത് ഇങ്ങനെയുള്ളത്, ഇതിന് കോഡ് എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? ഇങ്ങനെയാണ്. അങ്ങനെ വരുമ്പോഴാണ് എമ്മിൻ്റെ വാല്യൂ 2 എയുടെ വാല്യൂ 1 ആവുന്നത്. അപ്പോൾ എല്ലിൻ്റെ വാല്യൂ 5 ഇയുടെ വാല്യൂ 7. അപ്പോൾ അതേ രീതിയിൽ ഇതും ചെയ്ത് നോക്കാം. അപ്പോൾ എമ്മിൻ്റെ എയുടെ വാല്യൂ 2 കോഡിലും ഒരുപോലെ വരുന്നുണ്ടോ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും ഏത് രീതിയിലാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ HAM 216. അപ്പോൾ ഇങ്ങനെയുള്ളത് ഇങ്ങനെയാണ് കോഡ് ചെയ്തിരിക്കുന്നതെങ്കിൽ എച്ചിൻ്റെ വാല്യൂ 6 വരിക, എയുടെ വാല്യൂ 1 വരും, എമ്മിൻ്റെ വാല്യൂ 2 വരും. അപ്പോൾ ഇവിടെ എയുടെ വാല്യൂ 1, എമ്മിൻ്റെ വാല്യൂ 2, ഇവിടെയും എയുടെ വാല്യൂ 1, എമ്മിൻ്റെ വാല്യൂ 2. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇത് കോഡ് ചെയ്തിരിക്കുന്നത്. അതായത് ഇങ്ങനെയാണിതെങ്കിൽ ഇതിൻ്റെ കോഡ് തിരിച്ചിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, ഇതിൻ്റെതും അങ്ങനെ തന്നെ. അപ്പോൾ അതേ രീതിയിൽ ഇതിനെയും എഴുതണം. അപ്പോൾ ആദ്യം എച്ചിന് കറസ്പോണ്ടിംഗ് ആയിട്ട് വരുന്ന വാല്യൂ എത്രയാണെന്നുള്ളത് അറിയണം. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാം എച്ചിന് കറസ്പോണ്ടിംഗ് ആയിട്ടുള്ള വരുന്ന വാല്യൂ 6, പിന്നെ എക്ക് കറസ്പോണ്ടിംഗ് ആയിട്ടുള്ള വരുന്ന വാല്യൂ 1, എല്ലിന് കറസ്പോണ്ടിംഗ് ആയിട്ട് വരുന്ന വാല്യൂ 5. അപ്പോൾ നേരെ നേരെയാണ് എഴുതുന്നതെങ്കിൽ 6, 1, 5, 5 ആണ് ഇതിൻ്റെ ആൻസർ വരിക. പക്ഷേ ഇവിടെ നേരെ നേരെ അല്ല കൊടുത്തിരിക്കുന്നത്, ഇതിനെ നേരെ വരുന്നത് ഇതാണ്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ എഴുതിയിട്ടാണ് കോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് എഴുതുക? ഇവിടെ എഴുതുന്നത് 5, 5, 1, 6 എന്നായിരിക്കും. അതായത് ഇത് നേരെ എഴുതിയാൽ ഇങ്ങനെയാണ് വരിക, പക്ഷേ അത് ഇതേ രീതിയിലാണ് ഇവിടെ ഇങ്ങോട്ട് എഴുതേണ്ടത്. അപ്പോൾ 5, 5, 1, 6 എന്ന് എഴുതണം. അപ്പോൾ ഹോളിൻ്റെ കോഡ് എന്ന് പറയുന്നത് 5, 5, 1, 6 ആയിരിക്കും. ഓപ്ഷൻ സി ആയിരിക്കും ഇവിടെ ആൻസർ വരുന്നത്. അപ്പോൾ ഇത് നന്നായി മനസ്സിലാക്കി വെക്കുക. ഇതുപോലുള്ള ക്വസ്റ്റ്യൻ വന്നാൽ ആൻസർ തെറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇവിടെ നമ്മൾ എല്ലാം കോഡ് ചെയ്ത് ഇങ്ങനെ കണ്ടുപിടിച്ചാലും HL കറസ്പോണ്ടിംഗ് ആയിട്ട് 6, 1, 5, 5 എന്ന് നമുക്ക് കിട്ടും. അത് ഓപ്ഷനിൽ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഓർക്കാതെ ഇത് മാർക്ക് ചെയ്താൽ ആൻസർ തെറ്റും. കാരണം ഇവിടെ കോഡ് ചെയ്തിരിക്കുന്നത് കോഡ് അത് തന്നെയാണെങ്കിലും കോഡ് എഴുതിയിരിക്കുന്നത് ഈ ഒരു ഫോർമാറ്റിലാണ്. അപ്പോൾ അതിലോട്ട് മാറ്റി എഴുതിയിട്ട് വേണം ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, ഗിവ് 5, 1, 3, 7, ബാറ്റ് 9, 2, 4 അയാൽ ഗേറ്റ് എന്ത്? അപ്പോൾ ഗിവ് എന്നത് GIVE അതിൻ്റെ കോഡ് ചെയ്തിരിക്കുന്നത് 5, 1, 3, 7 എന്നാണ്.
VAT another VAT, Umbada Render Nali and the code the Rikuno. Conduit under the gate ana GATE. For G, evidender, T evidender, E evidender, A evidender. Upon rendering common item on the Vernilla, number Munle, Munle, Pussing the other random common item letters on Villa. For corresponding item within the value Edanacha Mokita Diamadi. For G, 5 ana code the Rikanother, A code the Rikanother and ana, T a code the Rikan Nale, E a code the Rikan. Apatri answer or Anjir and Nalir. Option D. Iricum answer another. Munamata Chodium, or Prateo code of Yogichi belief in Avakine, AFKK DI and Erdiricuno. Ide code of Yogichi seldom in Avakine, Enganerdam. For belief B E L I E F. Adne code of Ricana AF K K D I. Upa Enganiana code of Ricana nocam. B and the B is a code A. Now, we will see the code. E is a F. Now, we will see the L, K, I, J, K. Now, we will see E, D, I, F, G, H, I. Now, we will see the code. Now, A, F, K. Sorry, S, seldom in a code. S, E, L, D, O, M in a code. Now, B, A, I, one code. Now, we will see R. ഇവിടെ ഒന്ന് കൂടണം ഈ എഫ് ആയി ഇവിടെ ഒന്ന് കുറഞ്ഞു അതുപോലെ എൽ കെ ആവും ഇവിടെ രണ്ടെണ്ണം കൂടി അപ്പോൾ ഇവിടെ എന്ത് ചെയ്യണം ഡി ഇ എഫ് ഇവിടെ ഈ രണ്ടെണ്ണം കൂടണം ഇവിടെയാണെങ്കിൽ ഒന്ന് കുറഞ്ഞു അപ്പോൾ എന്ത് വേണം എൻ ആവും ഇവിടെയാണെങ്കിൽ മൂന്ന് കൂടണം അപ്പോൾ എം എൻ ഒ പി ആവും അപ്പോൾ ഇതിന്റെ കോഡ് ഇതേ രീതിയിൽ ചെയ്യുമ്പോൾ ആർ എഫ് കെ കെ ആർ എഫ് കെ എഫ് NP ആണ് RFKF NP ഓപ്ഷൻ D ആയിരിക്കും ആൻസർ വരുന്നത് RFKF NP നാലാമത്തെ ചോദ്യം ഒരു കോഡ് ഭാഷയിൽ സ്കൂൾ എന്ന വാക്കിനെ 9 എന്ന് എഴുതുന്നു എന്നാൽ ടീച്ചർ എന്ന വാക്കിനെ എങ്ങനെ എഴുതാം S C H O O L സ്കൂൾ അപ്പോൾ നമ്മൾ A ജോട്ടി വെച്ചിട്ട് A to Z എഴുന്ന സമയത്ത് A ക്ക് കറസ്പോണ്ടിംഗ് 1 നമ്പർ കൊടുത്ത് അങ്ങനെ തുടർച്ചയായി കൊടുത്താൽ ഓരോന്നിനും വരുന്ന നമ്പർ എത്രയാണോ വരുന്നത് നോക്കിയിട്ട് ഇതിനെ കറസ്പോണ്ടിംഗ് ആയിട്ടുള്ള വാല്യൂ എടുത്ത് കൂട്ടി നോക്കിയാൽ 9 കിട്ടുന്നുണ്ടോ നോക്കാം അതല്ലെങ്കിൽ ZBQ LGB വെച്ചിട്ടും ചെയ്ത് നോക്കാം അപ്പോൾ ഏത് റിലേഷൻ ആണോ വരുന്നത് ആ രീതിയിൽ ചെയ്യാം അപ്പോൾ A ഈ ജോട്ടി വെച്ചിട്ട് ഓരോന്നിന്റെ വാല്യൂ കണ്ടുപിടിച്ച് നോക്കാം 1 5 10 15 20 25 അപ്പോൾ S ന്റെ വാല്യൂ ഇവിടെ T 20 ആവുമ്പോൾ S 3 ആയിരിക്കും 19 C 3 ആണ് H E H I J ആണ് അപ്പോൾ 8 9 10 H ന്റെത് 8 O ടേത് 15 ഇവിടെ ആയതുകൊണ്ട് അതും 15 L is M13 ആണെന്നറിയാം അപ്പോൾ L 12 അപ്പോൾ ഇത് കൂട്ടി നോക്കാം 9 3 12 20 25 25 30 32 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
അപ്പോൾ നമ്മൾ ഈ എ ജോട്ടിയും അതുപോലെ സെഡ് ബി ക്യു എൽ ജി ബിയും വെച്ചിട്ടുള്ള വെച്ചിട്ട് എങ്ങനെയാണ് ഇത് പെട്ടെന്ന് ഓരോന്നിൻ്റെ നമ്പർ കണ്ടുപിടിക്കുന്നുള്ളതൊക്കെ വിശദമായിട്ട് കോഡിങ്ങിൻ്റെ ഡീകോഡിങ്ങിൻ്റെയും മീൻസിൻ്റെ സ്പെഷ്യൽ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ് കണ്ടാൽ എളുപ്പത്തിൽ തന്നെ മനസ്സിലാവും, അവിടെ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ടിയുടേത് ഇവിടെ 20 ആണ്, 20 ഇയുടേത് 5, എയുടെ 1, സി 3, എച്ചിൻ്റെത് എത്രയാണ് ഇവിടെ കണ്ടുപിടിച്ചിട്ടുണ്ട്, 8, ഇയുടേത് 5, 6, ആർ എവിടെയാണ് വരുന്നത്, ഒ പി ക്യു ആർ. അപ്പോൾ 15, 16, 17, 18. അപ്പോൾ ആറിൻ്റെത് 18 വരും. ഇത് തമ്മിൽ കൂട്ടിയാൽ 25, 25, 25, 26, 26, 3, 29, 29 തൊട്ട് 37, 37, 42, 42 തൊട്ട് 50, 50, 60, 6, 0, 6. അപ്പോൾ നമുക്ക് എന്താ കിട്ടിയ ടീച്ചർ എന്ന വാക്കിനെ കൂടി ചെയ്യുന്നത് 6 എന്നായിരിക്കും, ഓപ്ഷൻ എ ആയിരിക്കും ആൻസർ വരുന്നത്. അഞ്ചാമത്തെ ചോദ്യം, ട്രൂ എന്നതിനെ വൈ ഡബ്ല്യു സെഡ് ജെ എന്ന് എഴുതാമെങ്കിൽ ഫാൾസിനെ എങ്ങനെ എഴുതാം. അപ്പോൾ ട്രൂ എന്നതിനെ കൂടി ചെയ്തിരിക്കുന്നത് വൈ ഡബ്ല്യു സെഡ് ജെ എന്നാണ്, വൈ ഡബ്ല്യു സെഡ് ജെ. അപ്പോൾ ഫാൾസ് എന്നതിനെ കണ്ടുപിടിക്കണം, എഫ് എ എൽ എസ് ഇ. അപ്പോൾ ഇതിൻ്റെ റിലേഷൻ എങ്ങനെയാണ് വന്നത് നോക്കിയിട്ട് എങ്ങനെയാണ് ഇത് കൂടി ചെയ്തിരിക്കുന്ന റിലേഷൻ അതിവിടെയും ചെയ്താൽ മതി. ടി വൈ ആണ്, ടിയുടെ കൂടെ വൈ ആണ്, എങ്ങനെയാണ് ടി
യു വി ഡബ്ല്യു എക്സ് വൈ. അപ്പോൾ നാലെണ്ണം വിട്ടതിന് ശേഷം വന്നു ആറ് എസ് ടി യു വി ഡബ്ല്യു. അത് നാല് ലെറ്റേഴ്സ് വിട്ടതിന് ശേഷം വന്നു യു വി ഡബ്ല്യു എക്സ് വൈ സെഡ്. അതും നാല് ലെറ്റേഴ്സ് വിട്ടതിന് ശേഷം വന്നു ഇ എഫ് ജി എച്ച് ഐ ജെ. അതും അതിനുശേഷം നാല് ലെറ്റേഴ്സ് വന്നു. അപ്പം ടി കഴിഞ്ഞിട്ട് നാല് ലെറ്റേഴ്സ് കഴിഞ്ഞിട്ടാണ് വൈ. ആറ് കഴിഞ്ഞ് നാല് ലെറ്റേഴ്സ് കഴിഞ്ഞിട്ട് ഡബ്ല്യു. യു കഴിഞ്ഞ് നാല് ലെറ്റേഴ്സ് കഴിഞ്ഞിട്ട് സെഡ്. ഇ കഴിഞ്ഞ് നാല് ലെറ്റേഴ്സ് കഴിഞ്ഞിട്ട് ജെ. അതായത് എങ്ങനെയാണ് കോഡ്? ഏത് ലെറ്റർ ആണോ അതിന് ശേഷമുള്ള നാല് ലെറ്റേഴ്സിന് ശേഷം വരുന്ന അതാണ് അതിൻ്റെ കോഡായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ എഫ് കഴിഞ്ഞ് ജി എച്ച് ജി എച്ച് ഐ ജെ കെ വരും. എ കഴിഞ്ഞ് ബി സി ഡി ഇ എഫ്. എൽ കഴിഞ്ഞ് എം എൻ ഒ പി ക്യു. എസ് കഴിഞ്ഞ് ടി യു വി ഡബ്ല്യു എക്സ്. ഇ കഴിഞ്ഞ് എഫ് ജി എച്ച് ഐ ജെ. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി കെ എഫ് ക്യു എക്സ് ജെ. കെ എഫ് ക്യു എക്സ് ജെ ഓപ്ഷൻ ബി ആയിരിക്കും ആൻസർ വരുന്നത്. ആറാമത്തെ ചോദ്യം, സ്കൂൾ എന്നതിന് ഒ വൈ ഡി കെ കെ എച്ച് എന്ന രഹസ്യ കോഡ് നൽകിയാൽ സ്റ്റുഡൻ്റ് എന്നതിൻ്റെ കോഡ് എന്ത്? എസ് സി എച്ച് ഒ ഒ എൽ ആണ് സ്കൂള്. അതിൻ്റെ രഹസ്യ കോഡ് ഒ വൈ ഡി കെ കെ എച്ച്. അപ്പോൾ എങ്ങനെയാണത് വന്ന് നോക്കാം. എസ് എസിൻ്റെ കോഡ് ഒ ആണ്. എങ്ങനെയാണ് ഒയിലോട്ട് കോഡ് ചെയ്തിരിക്കുന്നത്? എസിന് ശേഷം ഒയ്ക്ക് ശേഷമാണ് എസ് വരുന്നത്. അപ്പോൾ എസിന് മുന്നിലാണ് വരിക. അപ്പോൾ ഒ കഴിഞ്ഞ് പി ക്യു ആറ് കഴിഞ്ഞ് എസ്. അപ്പോൾ മൂന്നെണ്ണം മുന്നിലെ. അപ്പോൾ എസിൽ നിന്ന് മൂന്നെണ്ണം, മൂന്ന് ലെറ്റേഴ്സ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ മൂന്ന് ലെറ്റേഴ്സ് കുറഞ്ഞു എന്ന് എഴുതാം. അപ്പോൾ മൂന്ന് ലെറ്റേഴ്സ് ഇതിൻ്റെ ഇടയിൽ വരുന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെ എഴുതി എസിൽ നിന്നും എന്തു വന്നു ആറ് ക്യു പി. അത് കഴിഞ്ഞിട്ട് ഒ. സിയിൽ നിന്ന് വൈ ആവാൻ വേണ്ടിയിട്ട് എന്ത് വേണം? വൈ കഴിഞ്ഞ് സെഡ് എ ബി സി. അതായത് താഴത്തെ നിന്നും മുകളിലോട്ടേക്ക് നമുക്ക് കോഡ് ചെയ്യാം. അതാണ് കുറച്ചുകൂടി എളുപ്പം. അപ്പോൾ അങ്ങനെ പറയാം. അപ്പോൾ ഒ കഴിഞ്ഞ് പി ക്യു ആറ് എസ്. വൈ കഴിഞ്ഞ് സെഡ് എ ബി സി. ഡി കഴിഞ്ഞ് ഇ എഫ് ജി എച്ച്. കെ കഴിഞ്ഞ് എൽ എം എൻ ഒ. കെ കഴിഞ്ഞ് എൽ എം എൻ ഒ. എച്ച് കഴിഞ്ഞ് ഐ ജെ കെ എൽ. അതായത് ഓരോന്നിൽ നിന്നും അതിന് തൊട്ട് മുൻപുള്ള മൂന്ന് ലെറ്റേഴ്സ് കഴിഞ്ഞതിന് ശേഷം എന്താണ് പിറകിൽ വരുന്നത്, അതാണ് അതിൻ്റെ കോഡ്. അപ്പോൾ അതുപോലെ സ്റ്റുഡൻറ്റിൻ്റെതും കണ്ടുപിടിച്ചാൽ മതി. അപ്പോൾ എസ് ടി യു ഡി ഇ എൻ ടി. അപ്പോൾ എന്താ, എസിന് മുന്നിലുള്ള നാല് ലെറ്റേഴ്സ്, സോറി മൂന്ന് ലെറ്റേഴ്സ് കഴിഞ്ഞിട്ട് അതിന് മുന്നിൽ ഏതാണ് വരുന്നത്? അത് എസിന് മുന്നിൽ ആറ് ക്യു പി. ഏതാണ് വരിക? ഓ. ടിക്ക് മുന്നിൽ എന്താണ് വരിക? ടി എസ് ആറ് ക്യു പി ആണ് വരിക. യുക്ക് മുന്നിലാണെങ്കിൽ ടി എസ് ആറ്. അപ്പോൾ ക്യു വരും. ഡിക്ക് മുന്നിൽ സി ബി എ. അപ്പോൾ എന്ത് വരും? സെഡ് വരും. ഇക്ക് മുന്നിൽ ഡി സി ബി, അവിടെ എ വരും. എന്നിന് മുന്നിൽ എം എൽ കെ, ജെ വരും. ടിക്ക് മുന്നിൽ എസ് ആറ് ക്യു പി. അപ്പോൾ ഓരോന്നിൻ്റെയും മുന്നിലത്തെ മൂന്ന് ലെറ്റേഴ്സ് കളഞ്ഞ് അതിന് മുന്നിൽ ഏതാണോ വരുന്നത് അത് എഴുതി. അപ്പോൾ നമുക്ക് ഒ പി ക്യു സെഡ് എ ജെ പി എന്ന് കിട്ടി. ഒ പി ക്യു സെഡ് എ ജെ പി. അപ്പോൾ നമ്മുടെ ആൻസർ ഒ പി ക്യു സെഡ് എ ജെ പി ആയിരിക്കും. ഒ പി ക്യു സെഡ് എ ജെ പി ഓപ്ഷൻ ബി ആയിരിക്കും ഇവിടെ ആൻസർ വരുന്നത്. ഏഴാമത്തെ ചോദ്യം, 131 എ ആർ എന്നത് ഇ എ ആർ എന്നും ഡബ്ല്യു 10 ആർ എന്നത് വാർ എന്നും എഴുതിയാൽ 11 ഇ 01 ആർ എന്നത് എന്താണ്? അപ്പോൾ 131 എ ആർ എന്നത് ഇ എ ആർ എന്നാണ് വായിക്കുന്നത്. ഇ എ ആർ. ഡബ്ല്യു 10 ആർ എന്നുള്ളത് വായിക്കുന്നത് ഡബ്ല്യു എ ആർ എന്നാണ്. അപ്പോൾ 11 ഇ 01 ആർ എന്നുള്ളത് എന്താണ് വായിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ റിലേഷൻ എങ്ങനെയാണ്, ഇത് കോഡ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതുപോലെ ചെയ്യുക. 13 1 എ ആർ. അപ്പോൾ എ ആർ അതുപോലെ തന്നെ എഴുതി. അപ്പോൾ ഇതിനെ നമ്മൾ ഇ ആയിട്ടാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇ വരുന്നത്? ഇയുടെ നമ്മൾ എ എന്താണ് എ ടു സെഡ് വൺ, എക്ക് വണ്ണ് അങ്ങനെ നമ്പർ കൊടുക്കുമ്പോൾ ഇയുടെ വാല്യൂ എത്രയാണ്? 5 വരുന്നത്. 1 3 4 1 5 ഇതിൻ്റെ ഡിജിറ്റ്സ് തമ്മിൽ കൂട്ടിയാൽ 5 കിട്ടുന്നത്. അപ്പോൾ ആ 5 കറസ്പോണ്ടിങ് ആയിട്ടുള്ള ലെറ്റർ ആയിട്ടുള്ള ഇ എ ആണ് എടുത്തിരിക്കുന്നത്, ഇ എ ആർ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവിടെ നിന്ന് നോക്കാം. ഡബ്ല്യു അതുപോലെ തന്നെ എഴുതിയിട്ടുണ്ട്, ആർ അതുപോലെ തന്നെ എഴുതിയിട്ടുണ്ട്. 10 കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂ അല്ല എ, എ 1 കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂ ആണ്. അപ്പോൾ ഇതിൻ്റെ ഡിജിറ്റ് തമ്മിൽ കൂട്ടി 1 കിട്ടി. ആ 1 കറസ്പോണ്ടിങ് ആയിട്ടുള്ള ആൽഫബറ്റ് എ. അപ്പോൾ ഇതേപോലെ തന്നെ ഇവിടെയും കിട്ടി. അപ്പോൾ അതുപോലെ ഇവിടെയും ചെയ്യാം. എന്ത് ചെയ്യുക? ഇയും ആറും അതുപോലെ തന്നെ എഴുതണം. ഇവിടെ ഡിജിറ്റ് തമ്മിൽ കൂട്ടിയിട്ട് എത്രയാണ് വരുന്നത് അതിന്
corresponding ആയിട്ടുള്ള ലെറ്റർ ഏതാണോ അത് കണ്ടുപിടിക്കുക. ഇവിടെ 11 ആണ്. അപ്പോൾ 11 ന്റെ ഡിജിറ്റ്സ് എത്രയാണ്? 1 1. 1 1 ചേർത്താൽ 2. 2 നെ corresponding ആയിട്ടുള്ള വാല്യൂ b ആണ്. അപ്പോൾ b വന്നു. ഇവിടെ 0 1 ആണ്. അപ്പോൾ 0 1 ചേർത്താൽ 1 ആണ്. അപ്പോൾ a വരും. 1 നെ corresponding ആയിട്ടുള്ള ലെറ്റർ a. അപ്പോൾ എന്താ വന്നു? bar എന്ന് വന്നു. അപ്പോൾ ആൻസർ എന്ത് വരും? bear എന്ന് വരും. ഓപ്ഷൻ a ബെയർ ആയിരിക്കും ആൻസർ വരുന്നത്. എട്ടാമത്തെ ചോദ്യം, ഗോഡ് എന്നതിന് 420 എന്നും ബോയ് എന്നത് 750 കോഡ് ഭാഷയിൽ എഴുതിയാൽ കേറ്റ് എന്നതിനെ എങ്ങനെ എഴുതാം? അപ്പോൾ ഗോഡ് എന്നത് കോഡ് ചെയ്തിരിക്കുന്നത് 420 എന്നാണ്. ബോയ് എന്നത് കോഡ് ചെയ്തിരിക്കുന്നത് 750 ആണ്. കേറ്റ് എന്നതിൻ്റെ കോഡാണ് കണ്ടുപിടിക്കേണ്ടത്. ഇതിപ്പോൾ 3 ഡിജിറ്റുള്ള നമ്പറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഇതുപോലെ നമ്പർ കോഡ് ചെയ്ത് വരുന്ന സമയത്ത് എന്ത് ചെയ്യായിരുന്നു? ഏജ് ഒട്ടിയോ അല്ലെങ്കിൽ സെഡ് വി ക്യു എൽ ജി ബിയോ വെച്ചിട്ട്, അതായത് നോർമൽ ഓർഡറിലോ റിവേഴ്സ് ഓർഡറിലോ ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് എഴുതുമ്പോൾ അതിന് കറസ്പോണ്ടിങ് നമ്മൾ നമ്പർ എണ്ണൽ സംഖ്യകൾ കൊടുക്കുമ്പോൾ എങ്ങനെയാണോ ഓരോന്നിനും വാല്യൂ വരുന്നത് അത് തമ്മിൽ കൂട്ടിയിട്ട് കണ്ടുപിടിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ 3 ഡിജിറ്റ് നമ്പർ വരുന്നതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ കുണിച്ചിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു ഇതാണോ വരുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് ഗോഡിൻ ഇതിലുള്ള ലെറ്റേഴ്സിൻ്റെയും ഇതിലുള്ള ലെറ്റേഴ്സിൻ്റെയും കറസ്പോണ്ടിങ് വാല്യൂ വരുന്നത് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ നോർമൽ ഓർഡറിലാണെങ്കിൽ എത്രയാണെന്ന് നോക്കാം. നമ്മൾ പഠിച്ചിട്ടുള്ള കോഡാണ് എ ജോ ടി 1 5 10 15 20 25. അപ്പോൾ ജിക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂ ഇതിൽ നിന്ന് കിട്ടും. ഇ കഴിഞ്ഞ് എഫ് കഴിഞ്ഞാണ് ജി. അപ്പോൾ 5 കഴിഞ്ഞ് 6 കഴിഞ്ഞ് 7. അപ്പോൾ 7 ആണ് ജിയുടെ വാല്യൂ. ഒയുടെ വാല്യൂ 15 ആണ്. ഡിയുടെ വാല്യൂ 4 ആണ്. ഡിയുടെ വാല്യൂ 4. അപ്പോൾ എത്ര വരും? ജി ഒ ഡി. അപ്പോൾ ഇത് തമ്മിൽ ഗുണിച്ചാൽ 5 7 5 7 35 3 1 7 3 10. 105 ഗുണിക്കണം 4. 5 4 20. 0 4 0 2 എത്ര വരും? 2 വരും. 1 4 4. 420 എന്ന് കിട്ടും. അപ്പോൾ ഇതിന് ഓരോന്നിനും, അതായത് എ മുതൽ സെഡ് വരെ നമ്മൾ നോർമൽ ഓർഡറിൽ എഴുതുന്ന സമയത്ത് എക്ക് 1 കൊടുത്ത് അങ്ങനെ തുടർച്ചയായിട്ട് എണ്ണൽ സംഖ്യകൾ കൊടുത്താൽ ഓരോന്നിൻ്റെയും വാല്യൂ എത്രയാണോ വരുന്നത് അത് തമ്മിൽ ഗുണിച്ചാൽ കിട്ടുന്നതാണ് ഇവിടെ 420 വന്നിരിക്കുന്നത്. ഇനി ഇതും ആ രീതിയിൽ തന്നെയാണ് കിട്ടുന്നതെങ്കിൽ അതേപോലെ ഇതിൻ്റെ വാല്യൂ കണ്ടുപിടിച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് ഇതിൻ്റെ കോഡ് കണ്ടുപിടിക്കാം. അപ്പോൾ ബിയുടെ വാല്യൂ എത്രയാണ്? ബിയുടെ വാല്യൂ 2 ആണ്. ഒയുടെ വാല്യൂ 15 ആണ്. വൈയുടെ വാല്യൂ 25 ആണ്. അപ്പോൾ ഇത് തമ്മിൽ 25 2 50. 50 ഗുണിക്കണം 15. എത്രയാണ്? 15 5 75. 0 ചേർത്താൽ 750. അപ്പോൾ ഇതും തമ്മിൽ ഗുണിച്ചാൽ ഈ 750 ഈ കോഡ് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെയും കോഡ് എങ്ങനെയാണ്? അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്തതാണ്. ഓരോ ലെറ്റേഴ്സിനും ഓരോ ആൽഫബറ്റിനും കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്തതാണ് ഇതിൻ്റെ കോഡ് എന്ന് പറയുന്നത്. അപ്പോൾ സി എ ടിയുടെ കോഡ് എങ്ങനെയാണ് വരിക? സിയുടെ വാല്യൂ 3 ആണ്. എയുടെ വാല്യൂ 1. അപ്പോൾ 3 ഗുണിക്കണം 1 ഗുണിക്കണം. ടിയുടെ വാല്യൂ 20. അപ്പോൾ 3 ഗുണിക്കണം 1 3 3 20 60 എന്ന് വരും. അപ്പോൾ നമുക്ക് എത്രയായിരിക്കും കാറ്റിൻ്റെ കോഡ്? 60. ഓപ്ഷൻ സി ആയിരിക്കും ആൻസർ വരുന്നത്. ഓക്കെ, 9-ാമത്തെ ചോദ്യം, ഫാഷൻ എന്ന വാക്കിനെ എഫ് പി ജെ എ ടി ബി എൻ എന്ന കോഡ് ഉപയോഗിച്ച് എഴുതാമെങ്കിൽ പ്രോബ്ലം എന്ന വാക്കിനെ എന്നതിനെ എങ്ങനെ കോഡ് ഉപയോഗിച്ച് എഴുതാം? ഇവിടെ പ്രോബ്ലം ആണ്. ഇത് ഒ ഇവിടെയും ബി ഇവിടെയും ആണ് വരേണ്ടത്. ടൈപ്പ് ചെയ്തതിൽ ചെറിയ മിസ്റ്റേക്ക് പറ്റിയതാണ്. അപ്പോൾ പ്രോബ്ലം എന്ന് തിരുത്തി വായിക്കുക. പി ആർ ഒ ബി എൽ ഇ എം. അപ്പോൾ ഇവിടെ ഒന്ന് എക്സ്ട്രാ വന്നിട്ടുണ്ട്, അതാണ് തെറ്റിയത്. അപ്പോൾ പി ആർ ഒ ബി എൽ ഇ എം പ്രോബ്ലം എന്നതിനെ എങ്ങനെ കോഡ് ചെയ്യുക എന്നുള്ളതാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ആദ്യം ഫാഷൻ്റെ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നോക്കണം. എഫ് എ എസ് എച്ച് ഐ ഒ എൻ, അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ളത് എഫ് പി ജെ ഐ ടി ബി എൻ. എഫ് പി ജെ ഐ ടി ബി എൻ. അപ്പോൾ ആദ്യത്തതും ലാസ്റ്റത്തതും അതുതന്നെയാണ് കോഡ്. എഫിൻ്റെത് എഫ് തന്നെയാണ്, എന്നിൻ്റെത് എൻ തന്നെയാണ്. പിന്നെ എല്ലാം തമ്മിൽ നോക്കുമ്പോൾ എങ്ങനെയാണ് വരുന്നത്? എക്ക് ശേഷമുള്ളതാണ് ബി, ഒക്ക് ശേഷമുള്ളത് പി. അപ്പോൾ ഇവിടെയുള്ളതിൻ്റെ ഓപ്പോസിറ്റ്, ഇവിടെയുള്ളതിൻ്റെ നെക്സ്റ്റ് ഇതാണ് ഇവിടെയുള്ളത്, ഇത് നെക്സ്റ്റ്. അപ്പോൾ ഇതുപോലെ എസ് ടി ഐ ജെ എച്ച് ഐ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ കോഡിങ് വന്നത് ഈ ഒരു രീതിയിൽ. അപ്പോൾ അതേ രീതിയിൽ പ്രോബ്ലം എന്നുള്ള വാക്കിലും ചെയ്ത് നോക്കാം. പി ആർ ഒ ബി എൽ ഇ എം. പി ആർ ഒ ബി എൽ ഇ എം. അപ്പോൾ പി അതുപോലെ തന്നെ പി, എം അതുപോലെ തന്നെ എം, ഇ എന്ത് വരും? എഫ് ആവും. അല്ലെ, ഇതിന് ഒന് ശേഷം പി, ഇവിടെ എക്ക് ശേഷം ബി. അപ്പോൾ ആർ എന്താവും? എസ് ആവും. അടുത്തത് എൽ എം ആവും, ഒ പി ആവും, ബി സി ആവും. അപ്പോൾ പി എഫ് എം സി പി എസ് എം. പി എഫ് എം സി പി എസ് എം. പി എഫ് എം സി പി എസ് എം. ഓപ്ഷൻ സി ആയിരിക്കും ഇവിടെ ആൻസർ വരുന്നത്. അപ്പോൾ ഇതും അനലോഗിയും തമ്മിൽ, അതായത് ഈ കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ് എന്ന ടോപ്പിക്കും അനലോഗിയും തമ്മിൽ ചെറിയൊരു സാമ്യമുണ്ട്. ഇതുപോലെ തമ്മിലുള്ള റിലേഷൻ വെച്ചിട്ട് ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ അനലോഗി അറിയുന്നവർക്കാണെങ്കിൽ
കുറച്ചുകൂടി എളുപ്പത്തിൽ ഇത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ കോഡിംഗ് വരുന്ന റിലേഷൻ മനസ്സിലാക്കുന്നതിലാണ് രണ്ടിലും സാമ്യം വരുന്നത്. അപ്പോൾ ആദ്യത്തേത് തമ്മിലുള്ള റിലേഷൻ കണ്ടുപിടിച്ചിട്ട് അതേ രീതിയിൽ ചെയ്താൽ നമുക്ക് കിട്ടും. അപ്പോൾ ഓപ്ഷൻ സി ആയിരിക്കും ഇവിടെ ആൻസർ. പത്താമത്തെ ചോദ്യം, അറ്റ് എന്നത് 20 എന്നും ബാറ്റ് എന്നത് 40 എന്നും കോഡ് ചെയ്താൽ കാറ്റ് എന്നത് എങ്ങനെ കോഡ് ചെയ്യാം? അറ്റ് എന്നത് 20 എന്ന് കോഡ് ചെയ്തിരിക്കുന്നു, ബാറ്റ് എന്നത് 40 എന്ന് കോഡ് ചെയ്തിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ കാറ്റ് എന്നത് എങ്ങനെ കോഡ് ചെയ്യാം? എളുപ്പമാണ്. എയുടെ വാല്യൂ 1 ആണ്, ടിയുടെ വാല്യൂ 20 ആണ്. 1 × 20 = 20. ബാറ്റ് ബിയുടെ വാല്യൂ 2, എയുടെ വാല്യൂ 1, ടിയുടെ വാല്യൂ 20, 2 × 20 = 40. സിയുടെ വാല്യൂ 3, എയുടെ വാല്യൂ 1, ടിയുടെ വാല്യൂ 20, 3 × 20 = 60. അപ്പോൾ അറ്റ് 20 ബാറ്റ് 40 ആണെങ്കിൽ കാറ്റ് 60 ആയിരിക്കും. ഓപ്ഷൻ സി 60 ആയിരിക്കും ഇവിടെ ആൻസർ വരുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ് എന്ന ടോപ്പിക്കിൽ നിന്നും കേരള PSC LDC LGS എക്സാമുകൾ വന്നിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. PSC വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ദയവായി ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.